ഹായ്, വളരെ മനോഹരമായ കുറച്ച് പ്രകൃതി രമണീയമായ കാഴ്ചകളും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ചാലക്കുടിപ്പുഴയും അതിരപ്പള്ളി വെള്ളച്ചാട്ടവും അതിമനോഹരമായാണ് ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ നയാഗ്ര എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടമാണിത്. ഞങ്ങൾ തൃശ്ശൂർക്കാരുടെ സ്വന്തം അഹങ്കാരം എന്ന് വേണമെങ്കിൽ ഞങ്ങൾ വിശേഷിപ്പിക്കും. പെരിങ്ങൽകുത്ത് പവർ ഹൗസിലെ സ്ലൂയിസ് വാൾവ് തുറന്നതിനെ തുടർന്ന് ചാലക്കുടി പുഴയിലെയും അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെയും നീരൊഴുക്ക് ഒരുപാട് കൂടി. നീരൊഴുക്ക് കൂടുമ്പോഴാണ് നമ്മുടെ അതിരപ്പള്ളിക്ക് ഇത്രയും മനോഹാരിത കൈവരുന്നത്. ഇങ്ങനെയുള്ള കുറച്ച് മനോഹര ദൃശ്യങ്ങളാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇങ്ങനെയുള്ള പോസിറ്റീവ് എനർജി തരുന്ന കാഴ്ചകൾ കാണാൻ ആരാണ് ആഗ്രഹിക്കാത്തതല്ലേ? പ്രത്യേകിച്ച് ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ആർക്കും എങ്ങോട്ടും കറങ്ങാനൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കാഴ്ചകൾ വളരെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്കായി ഇത് ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.